Hi Angels, my name is Aishwarya and welcome to our channel Blush with Ash. Now, we are going to go to this video, a collective haul. Now, we are going makeup, skin care, makeup, skin care, dress, nails, mehendi, and we are collective haul. We are going to go haul video. And kaiya aicha mulana nammal bayangara serious aitulla topics avan discuss cheyidondunnalle basics with ash series appo adondu ee aicha namukku korchu entertainment avanu yechu appo why not haul alle appo haul avumbothekkum ellarkku ishtana kaanan appo namukku inge uthiri samsacha samayangalundu let's get the video appo namukku paye ore products endha nokka kaanam ende nerthe panna maadhiri skin care makeup jewelries dress അങ്ങനത്തെ കളറ സാധനങ്ങൾ ഉണ്ട് അപ്പോൾ ഞാൻ ഓരോ കാറ്റഗറി ആയിട്ട് പയ്യെ സ്റ്റാർട്ട് ചെയ്യാം ട്ടോ മേക്കപ്പിന്റെ ഒക്കെ ചെറിയ ചെറിയ റിവ്യൂം കൂടി തരാം ഞാൻ ഇത് ഇപ്പോ അടുത്ത് ഒരുമിച്ച് വാങ്ങിച്ചതല്ല കുറേ കഴിഞ്ഞ ഹോൾ കഴിഞ്ഞിട്ട് കുറേ അപ്പോൾ മുതൽ ഇതിനെ വാങ്ങിച്ച് കൂട്ടിയ ഒരു സാധനമാണ് പിന്നെ ഇതിന്റെ പിആർ ഉണ്ട് ട്ടോ ഞാൻ വാങ്ങിച്ച സാധനങ്ങളുണ്ട് കുറേ പിആർസും ഉണ്ട് അപ്പോൾ എല്ലാം കൂടി ഞാൻ കാണിക്കാം സോ ഫസ്റ്റ് ഞാൻ മേക്കപ്പിലേക്കാണ് കടക്കുന്നത് കുട്ടീസ് അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മളുടെ നിക്സിന്റെ കോൺസ്റ്റോ വോൺസ്റ്റോ ഫൗണ്ടേഷൻ ആണ് This is a makeup tutorial. I have a foundation because it's a nice foundation. If you use it, it's like a can't stop, won't stop. That's why we have to use it. This is expensive, 1100. If you are ready to invest in it, because it's a nice foundation. Long lasting, matte, 24 hours, full coverage. I have a perfect shade. Nice shade on a toy, then a mangry stripper, the mangry than the shade. Other new would have K by Katrina under brand in Katrina Kaif in the brand on a lip liner in the Tola, fame under shade on it, the brown on a dark brown on other. About lip liners on among each other, either you can offer on the other. About Nalla lip liners on a either will compare the Parianangler in Nike and lips don't lie in a column. Nalla creamy and pigmented aanu K by Katrina and ee fame nundru allengi ee lip liner inde range appo idano nu ichchaña idanu because enikku 15% off il okkana kittiyathu rendum undayirunnu kore offers appo idum valare nalladana pakshe idine compare cheythu nokkumbo idu nalla creamy um nalla pigmented aanu ṭo appo yani K by Katrina aanu ningal eduthu suggest cheyullu in case ningal oru nalla lip liner vaanguvaanengile appo idanu nammude rendu lip liners next njan rendu endha paraya False lashes false lashes and pack in and usually use under another. She put expensive expensive 175-185 range and pack in fake lashes alamancho under another. 275 I appear ho itra petta itra vela utio, non muddy, atraim expensive, much expensive, but still 275 would think of eyelashes, manga muddy equities. I don't know Yan and the Chetanacha Pro Art and the brand under. Addipoli brand ആണ് എൻ്റെ മേക്കപ്പ് ബ്രഷ് ഇന്റെ ഒന്നണ്ടണ്ണ ഒരെണ്ണം പ്രോവാർട്ടേഡ് ആണ് നല്ല ബ്രാൻഡ് ആണ് അഫോർഡബിൾ ആണ് ഞാൻ ഓർത്തു എക്സ്പെൻസീവ് ആണെന്നാ വിചാരിച്ചത് പക്ഷെ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അവരുടെ പ്രോഡക്റ്റ്സ് എല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് ഇതിന് ആകെ 175 ഓ 200 താഴത്തെ ഉള്ളൂ ഇവരുടെ ഈ ഫേക്ക് ലാഷസ് ഇവരുടെ പക്ഷെ പാക്കിന് ഒരു വൈഡ് റേഞ്ച് ഓഫ് ഫേക്ക് ലാഷസ് അവൈലബിൾ ആണെങ്കിൽ ഇവർക്ക് അങ്ങനെ അധികം വൈഡ് റേഞ്ചസ് ഇല്ല ഉള്ളത് ഒരു നാച്ചുറൽ ഫിനിഷ് ഉള്ള ഫേക്ക് ലാഷസ് പക്ഷെ എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ട്ടോ ഞാൻ ഇതിന് വെച്ചത് ഈ ഒരു പ്രോവാർട്ടയുടെ ഒരു ഫേക്ക് ലാഷസ് ആണ് നല്ലതാ ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് ഇത് ഞാൻ ട്രൈ ചെയ്തിട്ടില്ല ഇത് ഇതിന്റെ ഷെയ്ഡ് ഇതിന് ഞാൻ നോക്കി പറയാം ഇതിന്റെ നമ്പർ എനിക്ക് പോയി ഇത് 005 ആണ് ഇത് പ്രീമിയം ലാഷസ് നല്ലതാ ട്ടോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു പിന്നെ ഇനി നെക്സ്റ്റ് ഞാൻ വാങ്ങിയത് വന്നിട്ട് ഒരു
ഫിക്സിംഗ് സ്പ്രേ ആണ്, സെറ്റിംഗ്സ് മേക്കപ്പ് സെറ്റിംഗ് സ്പ്രേ. ഞാനിങ്ങനെ നമ്മളിങ്ങനെ ബാംഗ്ലൂരിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരൊറ്റ ഒരു ഒരു മാസം മാക്സിമം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് നമ്മൾ എന്നാണ് ഇനി തിരിച്ചു പോകണമെന്ന് അറിയാൻ പാടില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയത്, കൊറോണ ഇഷ്യൂ കാരണം. അപ്പോൾ ഞാൻ ആകെ പാക്ക് ചെയ്തപ്പോഴത്തേക്കും ഒരൊറ്റ സെറ്റിംഗ് സ്പ്രേ മാത്രമേ ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളൂ. അത് ഓൾമോസ്റ്റ് തീർന്നു. വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ സെറ്റിംഗ് സ്പ്രേയും കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാഴ്ചയായിട്ട് നമ്മൾ രണ്ടര മാസത്തോളമായിട്ട് നമ്മൾ മേക്കപ്പ് ട്യൂട്ടോറിയൽസ് ഒക്കെ ചെയ്ത് യൂസ് ചെയ്ത് അത് ഓൾമോസ്റ്റ് തീരാറായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ മേബിലിൻ്റെ ലാസ്റ്റിംഗ് ഫിക്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഷെയ്ഡ്, അല്ല ഈ ഒരു ഫിക്സിംഗ് സ്പ്രേ. അപ്പോൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് ഇതിനെപ്പറ്റി റിവ്യൂ പറയാൻ പറ്റില്ല. സോഫാർ ഇട്ടിട്ട് എനിക്ക് നല്ലതായിട്ടാണ് തോന്നിയത്. മാറ്റിഫയിങ് സ്പ്രേ ആണ്. എന്താ ഇഷ്യൂ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എങ്ങും കുറേ നേരം എങ്ങും പുറത്ത് പോവുകയോ അല്ലെങ്കിൽ അങ്ങനെ മേക്കപ്പ് ഇട്ട് അങ്ങനെ കുറേ നാൾ നടക്കുകയൊന്നും ചെയ്യാത്തതുകൊണ്ട് ഇത് എത്രത്തോളം ലാസ്റ്റിംഗ് ആണെന്ന് എനിക്കറിയില്ല. ബട്ട് സ്റ്റിൽ ഞാനത് ചെക്ക് ചെയ്തിട്ട് പറയാം. പക്ഷേ എനിക്ക് മേബിലിൻ്റെ വേറൊരു ഫിക്സിംഗ് സ്പ്രേയും എന്തെങ്കിലുമുണ്ട്, അതൊക്കെ നല്ലതാട്ടോ. അതുകൊണ്ട് ഇത് ഡിസപ്പോയിൻറ്റ് ചെയ്യില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഞാൻ ഇട്ടിടത്തോളം വലിയ കുഴപ്പമില്ല, നല്ല സാധനമാണ്. അപ്പോൾ ഇതാണ് ഒരെണ്ണം. അപ്പോൾ അതോടെ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു കേട്ടോ. അത്രയും മേക്കപ്പ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. നൈക്കയുടെ പിങ്ക് ഫ്രൈഡേ സെയിലിന് ഞാൻ കുറച്ചും കൂടി പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തായിരുന്നു. പക്ഷേ ഭയങ്കര ഡിലേഡ് ഡെലിവറിയാണ്. ഇനി രണ്ടു ദിവസത്തിലേ അത് വരുള്ളൂ. അത് നമുക്ക് ഇനി അടുത്ത ഹാളിൽ കാണാം. അതിനകത്ത് കുറച്ച് എക്സ്ട്രാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് സ്കിൻ കെയർ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അതായത് ഈ പ്രാവശ്യം ഞാൻ സ്കിൻ കെയർ വാങ്ങിച്ചപ്പോഴത്തേക്കും ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു സ്കിൻ കെയർ എന്തൂസിയാസ്റ്റ് അല്ല, ഐ എം എ മേക്കപ്പ് എന്തൂസിയാസ്റ്റ്. എനിക്ക് സ്കിൻ കെയർ ഭയങ്കര ലേസി ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ബേസിക് ആയിട്ടുള്ള മോയ്സ്ചറൈസർ, ടോണർ, ഫേസ് വാഷ് അതെനിക്ക് ഭയങ്കര മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് അതിനുവേണ്ടി ഞാനൊരു എൻ്റെ സ്കിന്ന് വന്നിട്ട് ഓയിലി ആൻഡ് ആക്നെ പ്രോൺ ആയിട്ട് കുറച്ച് സെൻസിറ്റീവ് ഒന്നും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്യാം. അങ്ങനത്തെ ടൈപ്പ് ഓഫ് സ്കിന്നാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് വാങ്ങിച്ച രണ്ടു മൂന്ന് സാധനമാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് ടോണർ. ടോണർ വന്നിട്ട് ബബിൾ ഫാം എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. ഇതിൻ്റെ അത് ഞാനിപ്പോൾ സ്കിൻ കെയർ വാങ്ങിച്ച ബ്രാൻഡ്സ് എല്ലാം തന്നെ ഓൺലൈൻ ക്ലിയർ ബ്രാൻഡ്സാണ്. ക്ലിയർ ഇൻ ദ സെൻസ് ലൈക്ക് ചെറിയ ബിസിനസ്സാണ്. അതിൻ്റെ കൂടെ നോ കെമിക്കൽസ്, നോ പാരബൻ, നോ ഫ്താലേറ്റ്സ്, ഒന്നും നോ സൾഫേറ്റ്സ്, ഒരു എല്ലാ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ ബിസിനസ്സാണ്. അതായത് ഇവരുടെ എല്ലാ പ്രൊഡക്ട്സും, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ബ്രാൻഡ്സ് കാണിക്കുന്നുണ്ട്. ഇവരുടെ പ്രൊഡക്ട്സ് എല്ലാം തന്നെ ചെറിയ ബാച്ചസ് ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ അതുമല്ല, കുറച്ച് നമ്മൾ സമയമെടുത്താണ് ഡെലിവറി ചെയ്യുന്നത്. ഒരു പത്ത് ദിവസമെങ്കിലും മിനിമം എടുക്കും. ബിക്കോസ് ഇവർ ബാച്ച് വൈസ് ഉണ്ടാക്കി അത് അങ്ങനെ സ്പെഷ്യൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് എത്തണമുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് നമുക്ക് വരുന്നത്. പക്ഷേ സോഫാർ യൂസ് ചെയ്തിട്ട് നല്ല പ്രൊഡക്ട്സാണ്. എന്നാലും എനിക്കൊരു കംപ്ലീറ്റ് റിവ്യൂ പറയാൻ ആയിട്ടില്ല. പക്ഷേ ഞാനൊരു മൂന്നാലഞ്ച് ദിവസം ആയിട്ടുള്ളൂ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ബബിൾ ഫാമിൻ്റെ കെമോമൈൽ ഹൈഡ്രോസോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ടോണറാണ് കേട്ടോ. നല്ല ടോണറാണ്. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് അത്രയ്ക്കും അങ്ങോട്ട് ഇഷ്ടമായില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചെക്ക് ചെയ്തപ്പോൾ അവർ പറഞ്ഞാൽ എന്താ ഹേർബ്സിൻ്റെ സ്മെല്ലാണെന്നാണ് പറഞ്ഞത്. സോ ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ 100 ml പ്രൊഡക്റ്റാണ്. ഞാൻ റേറ്റ് സ്ക്രീനിൽ കാണിക്കാം. ഇതിൻ്റെ റിവ്യൂ എന്തായാലും ഞാൻ പറയാം കേട്ടോ, ഇത് ഇനി കാണിക്കുന്ന പ്രൊഡക്ട്സിൻ്റെ. പിന്നെയുള്ളത് സുഗന്ധ എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. ശ്രേയാ ജയനെയും ശ്വേത വിജയനെയും ഫോളോ ചെയ്യുന്നവർ ഡെഫിനറ്റ്ലി സുഗന്ധ എന്നൊരു ബ്രാൻഡ് കേട്ടിട്ടുണ്ടാവും. സുഗന്ധ എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ബ്രാൻഡ്, സെയിം ആസ് ബബിൾ ഫാം, ഓൺലൈൻ ക്ലിയർ, നോ കെമിക്കൽസ്, നോ നാസ്റ്റി തിങ്സ്, അങ്ങനത്തെ ഒരു ഫ്രീ ബ്രാൻഡാണ്. അവരുടെ വൈറ്റ് ലോട്ടസ് മോയ്സ്ചറൈസർ ആണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. ഇതിൻ്റെ അൺസെൻറ്റഡ് വേർഷൻ ആണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. എനിക്ക് സ്മെല്ല് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ സെൻറ്റഡ് ഉണ്ട് കേട്ടോ. അവരുടെ ഫോർ ഓയിലി ആൻഡ് ആക്നെ പ്രോൺ സ്കിന്നിന് ഉള്ള ഒരു മോയ്സ്ചറൈസർ ആണ് ഇത്, വൈറ്റ് ലോട്ടസ് മോയ്സ്ചറൈസർ. ഇത് കുറച്ച് പ്രൈസിയാണ്. 50 ml എത്രയാ, ഒരു 650 ആണെന്ന് എൻ്റെ ഓർമ്മ. 750 rupees ഇതിന് റേറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞാൻ എന്തായാലും ഇതിൻ്റെ റിവ്യൂ ഉറപ്പായിട്ടും പറയാം. ബിക്കോസ് ഞാനും അത്രയൊക്കെ എക്സൈറ്റഡ് ആണ്. ബിക്കോസ് ഒരു റോ ആയിട്ടുള്ള, ഒരു നല്ല ക്ലിയർ ആയിട്ടുള്ള ബ്രാൻഡാണ്. അപ്പോൾ അതെന്തോരം എത്ര എങ്ങനെയാണ് അതിൻ്റെ വർക്കിംഗ് എന്ന് അറിയാൻ ഞാനും നല്ല എക്സൈറ്റഡ് ആണ്. എന്തായാലും ഇതിൻ്റെ സെപ്പറേറ്റ് റിവ്യൂ ആയിട്ട് ചെയ്യാം. ഇനി ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ ലാസ്റ്റ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഏർത്ത് റിതം എന്ന് പറഞ്ഞ ബ്രാൻഡ്. ഞാൻ ആ ക്ലെൻസിങ് ബാം കാണിച്ചില്ലേ, ആ ബ്രാൻഡാണത്. അപ്പോൾ ഏർത്ത് റിതത്തിൽ നിന്ന് ഒരു മൂന്നാലഞ്ച് സാധനം, നാല് സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വൺ ഞാൻ ആ വീഡിയോൻ്റെ അകത്ത് കാണിച്ച ക്ലെൻസിങ് ബാമാണത്. ഇതിൻ്റെ അകത്തും ഈ പറഞ്ഞ ബ്രാൻഡിലൊക്കെ നമ്മൾ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഓരോ സ്കിൻ ടൈപ്പും ഹെയർ ടൈപ്പും ബോഡി ടൈപ്പും ഒക്കെ അനുസരിച്ച് നമുക്ക് പ്രൊഡക്ട്സ് വാങ്ങാം ഫിൽറ്റർ ഇട്ടിട്ട്. അപ്പോൾ അതുപോലെ എൻ്റെ ഓയിലി ആൻഡ് ആക്നെ പ്രോണിന് വേണ്ടി വാങ്ങിച്ചതാണ് ഈ മാച്ച ടീ, ഗ്രീൻ ടീ. അത് റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആൻഡ് ഡീടോക്സിഫയർ ആണ്. സൂപ്പർ സാധനമാണ്. ഞാൻ റിവ്യൂവിൻ്റെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. 597 എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. നോ ആനിമൽ ടെസ്റ്റിംഗ്. പിന്നെ എനിക്ക് ഇതിൻ്റെ ഇവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവരുടെ പാക്കേജ് ആണ്, കണ്ടില്ലേ. ഇത് അലൂമിനിയം ഡബ്ബ മാതിരിയാണ്.
നമുക്കിത് യൂസ് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എന്തിനെങ്കിലുമൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതൊരു മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ, എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കൂടെ ഞാൻ എക്സ്ട്രാ വാങ്ങിച്ചൊരു സാധനമാണ് മേക്കപ്പ് റിമൂവിങ് പാഡ്സ്. ഇതുണ്ടോ, റീയൂസബിൾ ആണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. നമുക്കറിയാം ഈ വെറ്റ് വൈപ്സ് എന്ന് പറഞ്ഞ സാധനമൊക്കെ നമ്മൾ യൂസ് ചെയ്ത് ത്രോ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അത് ഒത്തിരി വേസ്റ്റ് ഫോം ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ വീഡിയോയിലും കുറച്ച് പേര് വന്നിട്ട് എന്താണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് റീയൂസബിൾ വൈപ്സിലേക്ക് മാറിക്കൂടെ അല്ലെങ്കിൽ ക്ലോത്ത്സിലേക്ക് മാറിക്കൂടെ. യെസ്, വെറ്റ് വൈപ്സ് ഭയങ്കര വേസ്റ്റ് ജനറേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. പിന്നെ ഞാൻ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സ് ബേസിസിലെങ്കിലും ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടും മേക്കപ്പ് റിമൂവലും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റില്ല, അത് എനിക്ക് ഇല്ലാതിരിക്കാൻ എനിക്കില്ലാതെ പറ്റാത്തൊരു സാധനമാണ് വെറ്റ് വൈപ്സ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും വെറ്റ് വൈപ്സ് വാങ്ങുന്നതിനേക്കാളും എന്തുകൊണ്ട് ഇങ്ങനത്തെ റീയൂസബിൾ പാഡ്സ് വാങ്ങിച്ചുകൂടാന്ന് ഓർത്തിട്ട് അങ്ങനെ ഞാൻ ബബിൾ ഫാമിൽ അങ്ങനെ ഞാൻ ഏർത്തൃതത്തിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു മേക്കപ്പ് റിമൂവിങ് മേക്കപ്പ് റിമൂവിങ് പാഡ്സ്. ഇത് ഇങ്ങനത്തെ ഒരു പൗച്ചിലാണ് വരുന്നത്. നമുക്ക് മൾട്ടിപ്പിൾ യൂസ് പ്രാവശ്യം യൂസ് ചെയ്യാം, വാഷിംഗ് മെഷീനിലിട്ട് കഴുകാം, ഏത് തരം മേക്കപ്പ് റിമൂവേഴ്സും നമുക്ക് ഇത് വെച്ച് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ സന്തോഷമായത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ അതാണിത്. പിന്നെ ഈ ഏർത്തൃതത്തിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ രണ്ട് ഷാംപൂ ബാർ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യാം, ബിക്കോസ് ഞങ്ങളത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഷാംപൂ വലിയ ബോട്ടിലല്ല, സോപ്പ് മാതിരത്താണ്. ഷാംപൂ ബാർ എന്ന് പറയുമ്പോൾ മനസ്സിലാവില്ലേ. അപ്പോൾ ഓരോ ഹെയർ ടൈപ്പിന് വേണ്ടിയുള്ളതുണ്ട്, നോർമൽ ഹെയർ, കേളി ഹെയർ, വേവി ഹെയർ, ഡാൻഡ്രഫ്, അങ്ങനെ നമ്മുടെ ഹെയർ ഇഷ്യൂ ഹെയർ ടൈപ്പിനും പറ്റിയുള്ള പ്രൊഡക്ട്സ് ഇവരുടെ വെബ്സൈറ്റിൽ നമുക്ക് വാങ്ങിക്കാം. അങ്ങനെ നോക്കിയിട്ട് രണ്ട് സോപ്പ് ഞാനും മാഡനും വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേർ കൂടിയാണ് വാങ്ങിച്ചിരുന്നത്. അപ്പം ഇപ്പോൾ ഈ കാണിച്ച ഈ ക്ലീൻ ബ്രാൻഡ്സ് എന്ന് പറഞ്ഞാൽ ബബിൾ ഫാം, ഏർത്തൃതം, പിന്നെ സുഗന്ധ, ഇവരുടെയൊക്കെ റിവ്യൂ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ, ബിക്കോസ് എനിക്ക് ഒരു അതിന് വേണ്ടിയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ മേക്കപ്പ് ആൻഡ് സ്കിൻ കെയർ വാങ്ങിച്ചേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ജ്വല്ലറി, ഡ്രസ്സ് ആൻഡ് അപ്ലയൻസസ് പോലത്തെ സാധനങ്ങളാണ്. അപ്ലയൻസസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ച വെച്ചാൽ ഒരു സ്ട്രെയിറ്റ്നർ ഞാൻ വാങ്ങിയായിരുന്നു. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്ട്രെയിറ്റ്നർ ഞാൻ കൊണ്ടുവന്നില്ല. അപ്പോൾ ഓ, സ്ട്രെയിറ്റ്നറൊക്കെ എന്തിനാണ്, അങ്ങനെ ഒരു ഭാവത്തിലേക്ക് കൊണ്ടുവന്നില്ല. പക്ഷെ എനിക്ക് ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റ്നർ അത്യാവശ്യം വേണം എന്ന് തോന്നിയിട്ട് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് ഈ വേഗ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു സ്ട്രെയിറ്റ്നർ. ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആണ്, ബിക്കോസ് ഇവിടെ ഒരു എന്തൊരു ലോക്ക് ഉണ്ട്, അത് ഞെക്കിക്കഴിയുമ്പോൾ ഇത് അൺലോക്ക് ആവും. ഇതിന് ലോക്കും ചെയ്ത് വെക്കാം. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് പ്രോപ്പറായിട്ട് സ്ട്രെയിറ്റഡ് ആവണില്ല എൻ്റെ ഹെയറിന്. ഞാൻ കുറേ നോക്കിയായിരുന്നു. അതുമല്ല, നമ്മൾ ഈ ഇതിൻ്റെ ഇടയിൽ വെച്ച് ഇങ്ങനെ മുടി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇവിടെയൊക്കെ മുടി എന്താ ലോക്ക് ആവാനുണ്ട്, അപ്പം മുടി വലിയുന്നുണ്ട്. അങ്ങനെ കുറേ അൺകംഫർട്ടബിൾ ആണ് കുറച്ച് ഇത്. മറ്റേത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് നമ്മൾ ആക്കി കഴിഞ്ഞാൽ നന്നായിട്ട് വരും. പക്ഷെ ഇത് കറണ്ട് അടിച്ചത് മാതിരി ആയിപ്പോണം മുടി. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യാറില്ല. ഇതെന്തോ 700-800 rupees വാങ്ങിച്ചത്, പക്ഷേ ഭയങ്കര വേസ്റ്റ് ആയിപ്പോയി. പക്ഷെ നല്ല റിവ്യൂ ഉണ്ടായിരുന്നു, ഈവൻ നൈക്കയിലും ആമസോണിലും എല്ലായിടത്തും നല്ല റിവ്യൂ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിത് യൂസ് ചെയ്തിട്ട് ഒട്ടും ഇഷ്ടമായില്ല. അതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തൊന്നും വാങ്ങിക്കാൻ പറയില്ല. നിങ്ങൾക്ക് വേറെ കുറച്ച് കാശ് കുറച്ചുകൂടി ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വേറെ സ്ട്രെയിറ്റ്നർ വാങ്ങിക്കാം. ഞാൻ എനിക്ക് മറ്റേത് അവിടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഇങ്ങനത്തെ ഒരു ബിലോ 1000 range വാങ്ങിച്ചത്. പക്ഷേ മണി വേസ്റ്റ് ആയിപ്പോയി. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്ന കുറച്ച് ഐറ്റംസ് ആണ്. ഇനി എനിക്കൊന്ന് മോസ്റ്റ്ലി എല്ലാം കാണിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇത് ഹെന്ന ബൈ ഷബാന എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് എനിക്ക് സെൻഡ് ചെയ്ത് തന്ന ഹെന്ന കോൺസ് ആണ് കേട്ടോ. ആക്ച്വലി ഞാൻ ഈ വീഡിയോ നേരത്തെ ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പെരുന്നാളിനൊക്കെ ഹെന്ന വാങ്ങിക്കായിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നില്ലേ, അപ്പോൾ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞിട്ട് ആണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ 4 ഹെന്ന കോൺസ് ആണ് എനിക്ക് അയച്ചു തന്നേക്കുന്നത്. 3 നോർമൽ കോണും 1 നെയിൽ കോണും ആണ് അയച്ചു തന്നേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹെന്ന ആഫ്റ്റർ കെയർ ഓയിലും ആഫ്റ്റർ ബാമും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റഡ്, ബിക്കോസ് ഞാൻ ഈ ഹെന്ന ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആഫ്റ്റർ കെയർ ഓയിലും ആഫ്റ്റർ ബാമും ഒന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനിത് ഇടാൻ വേണ്ടി എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ താങ്ക് യു സോ മച്ച് ഷബാന. ഈ എനിക്ക് ഓർഗാനിക് ഇത് ഇവരുടെ ഓർഗാനിക് ഹെന്നയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എടുത്ത് പറയാണ്. അപ്പോൾ എനിക്ക് ഈ ഓർഗാനിക് ഹെന്നയുടെയും സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ കണ്ടില്ലേ, താങ്ക് യു സോ മച്ച് ഷബാന. അപ്പോൾ അതാണ് നമ്മളുടെ ഫസ്റ്റ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് അയച്ചു തന്ന ഒരു സാധനം. ഇനി ഞാൻ നെക്സ്റ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് അയച്ചു തന്ന ഏതാനും ജ്വല്ലറീസ് ആണ്. ഈ ഇൻസ്റ്റഗ്രാം സ്റ്റോറിൻ്റെ പേര് വന്നിട്ട് B20BU ആണ്. അതായത് നമ്മളുടെ പെരുന്നാൾ ഈദിൻ്റെ സ്പെഷ്യൽ മേക്കപ്പ് ലുക്കിൻ്റെ അകത്തിട്ട ആ ഇയറിങ്ങൊക്കെ ഈ B20BU എന്ന് എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഭയങ്കര രസമുള്ള ക്വാളിറ്റി ഉള്ള ഇയറിങ്സ് ആണ് അവർക്കുള്ളത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ആൻഡ് ഓൾസോ ഞാൻ സൈഡിൽ പിക്ചർ ആഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് 1 വന്നിട്ട് ഞാൻ ആ ഈദ് ലുക്കിൻ്റെ അകത്ത് ഇട്ടിരുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയറിംഗ് ആണ്. ഇത് നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടി. ഇത് എന്തോ പ്രത്യേക സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ, എനിക്ക് ഇതിൻ്റെ കറക്റ്റ് പേരൊന്നും അറിയില്ല. അതിൻ്റെ കൂടെ
അതിന്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ഫിംഗർ റിംഗും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് നല്ല രസമുണ്ട് കാണാൻ വേണ്ടി ഷെയ്ഡ് ഭയങ്കര സട്ടിൽ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് എനിക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത് ക്വാളിറ്റി ഓൾസോ വെരി നൈസ് നല്ല ഹെവി ആണ് കേട്ടോ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതും നിങ്ങൾ എൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടുണ്ടാവും ഞാനൊരു ബ്രൗൺ സ്മോക്കി ആയി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ മാസമാണോ അല്ല ഈ മാസം തുടക്കത്തിൽ ആ കഴിഞ്ഞ മാസം ജൂലൈയിലാണ് ചെയ്തത് അപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ടിരുന്ന ഒരു ഇയറിംഗ് ആണത് നല്ല പ്രിട്ടി പ്രിട്ടി ആയിട്ടുള്ള ഒരു ഇയറിംഗ് ആണിത് കാണാൻ നല്ല രസമാണ് ഇങ്ങനെ സ്ട്രിങ്സ് ഒക്കെ ആയിട്ട് നല്ല രസമാണ് കാണാൻ ഇതും ബി ട്വൻ്റി ബി യു എന്നാണ് അവരുടെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിൻ്റെ അകത്ത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് പീസസ് ഉണ്ട് കേട്ടോ നല്ല രസമുള്ള പീസസ് ഉണ്ട് വെറൈറ്റി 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 സാധനങ്ങളാണ് അവരുടെ പേജിലുള്ളത് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം നല്ല രസമാണ് കാണാൻ ഇത് തന്നെ കുറേ പേര് അന്നത്തെ വീഡിയോൻ്റെ തന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇയറിംഗ് എവിടെയാണ് എവിടെ നിന്നാണ് നല്ല ഭംഗിയുള്ള ഇയറിംഗ് അതുപോലെ തന്നെ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ നെക്സ്റ്റ് അവർ സെൻഡ് ചെയ്ത വേറൊരു ഇയറിംഗ് ആണ് ഇത് ഇതൊരു പക്ക റോ എന്ന അൺപോളിഷ്ഡ് സ്റ്റോണോ എന്തൊരു പെർട്ടിക്കുലർ സ്റ്റോൺ അങ്ങനത്തെ ടൈപ്പ് ഓഫ് ഒരു ഇയറിംഗ് ആണ് നല്ല ഭംഗിയാണ് കാണാൻ എന്താ പറയുക ഇങ്ങനത്തെ ഒക്കെ ഒരു ഇയറിംഗ് ഇട്ട് കഴിഞ്ഞാൽ ഇത് മാത്രം ഇട്ടാൽ മതി നമുക്ക് ഇനി അധികം ആക്സസറൈസ് ചെയ്യേണ്ട കാര്യമില്ല ഈ ഒരു പീസ് ഇറ്റ്സെൽഫ് എ സ്റ്റേറ്റ്മെൻറ്റ് പീസ് അപ്പോൾ നമുക്ക് ഇനി അധികം ചിന്തിക്കേണ്ട ആവശ്യമില്ല നല്ല രസമാണ് കാണാൻ ക്വാളിറ്റി ഓൾസോ ഭയങ്കര സൂപ്പറാണ് കേട്ടോ ഓക്കെ നെക്സ്റ്റ് വന്നിട്ട് ഒരു മാല കമ്മൽ ഹാൻഡ് കഫ് സെറ്റാണ് ഇത് ഭയങ്കര രസമാണ് കാണാൻ കേട്ടോ ഇതുണ്ട് ഇങ്ങനത്തെ ഈ ഡ്രൂസി സ്റ്റോൺസിൻ്റെ ഒരു ലോങ് മാലയാണ് ഇതിൻ്റെ അത് മൾട്ടി കളേഴ്സ് ആണുള്ളത് പിങ്ക് ഉണ്ട് ബ്ലൂ ഉണ്ട് യെല്ലോ ഓറഞ്ച് റെഡ് ഗ്രീൻ ബ്ലാക്ക് അങ്ങനെ എല്ലാ കളർ സ്റ്റോൺസും ഇതിൻ്റെ അകത്തുണ്ട് അതിൻ്റെ കൂടെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റഡ് കണ്ടില്ലേ മാച്ചിങ് ആയിട്ടുള്ള സ്റ്റഡും പിന്നെ അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള ഹാൻഡ് കഫും ആണ് സെൻഡ് ചെയ്തേക്കുന്നത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പീസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ എത്തനിക് ഡ്രസ്സസിൻ്റെ കൂടെ ഈസിലി നമുക്കിത് മാച്ചായി പോട്ടോ ഈസിലി പോകും ബിക്കോസ് മൾട്ടി കളറാണല്ലോ അപ്പോൾ എത്തനിക്കായിട്ടുള്ള നല്ല സോളിഡ് കുർത്തേസിൻ്റെ കൂടെ അല്ലെങ്കിൽ പ്ലെയിൻ സാരീസിൻ്റെ കൂടെ ഇട്ട് ചെയ്തിട്ട് ഇത് ഭയങ്കര ഭംഗിയായിരിക്കും പിന്നെ ഈ ബി ട്വൻ്റി ബി യു എന്നൊരു സ്റ്റോറിൽ നിന്ന് അയച്ചെന്ന വേറൊരു ഭയങ്കര രസമുള്ളൊരു പീസ് ഇതാണ് ഇത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത് ഒരു പീകോക്കിൻ്റെ ഒരു രൂപമൊക്കെ ആയിട്ട് ഇങ്ങനെ പേൾസ് ഇങ്ങനെ ഹാങ് ചെയ്തെടുക്കണം നല്ല രസമാണ് കാണാൻ വേണ്ടി ഭയങ്കര ഇത് ഭയങ്കരമായിട്ട് നമുക്ക് പല ടൈപ്പിലും പല ഡ്രസ്സിൻ്റെ കൂടെ നമുക്കിത് സ്റ്റൈൽ ചെയ്യാം കേട്ടോ ഈവൻ ഒരു ഇൻഡോ വെസ്റ്റേൺ ലുക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പെർഫെക്റ്റ് ആണത് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഇതാണ് അപ്പോൾ ഏകദേശം അതോടെ നമ്മുടെ ജ്വല്ലറി സെഷൻ കഴിഞ്ഞിരിക്കുകയാണ് ഇനി നമുക്ക് ക്ലോതിങ്ങിലേക്ക് പോവാം ഓക്കെ ഇനി നമുക്ക് ഒരു ഇൻസ്റ്റഗ്രാം പേജ് ആയിട്ടുള്ള ഫാഷൻ ഈസ്റ്റർ ബൈ സോഫി എന്നൊരു പേജിൽ നിന്ന് നമുക്കൊരു 4 പീസസ് അയച്ചു തന്നിട്ടുണ്ട് നമ്മുടെ ഈ ലുക്കിലിട്ടുന്ന ആ കുർത്ത ഫാഷനിസ്റ്റ ബൈ സോഫി എന്നായിരുന്നു അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കുർത്ത ഓർമ്മയുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ഇതേ കണ്ടില്ലേ ഇത് അടിപൊളി നല്ല ഭംഗിയുള്ള കുർത്തയാണ് എനിക്ക് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു എൻ്റെ കയ്യിൽ ഇല്ലാത്ത ഷെയ്ഡാണ് ഈ ഓറഞ്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നല്ല ഭംഗിയുണ്ട് കാണാൻ ഇത് എവിടെയെങ്കിലും പുറത്തിട്ടിട്ട് പോകാൻ സത്യം പറഞ്ഞാൽ കൊതിയായിട്ട് വയ്യ പിന്നെ എനിക്ക് 2 സാരീസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു സോഫി അതിൻ്റെ അത് ഒരു സാരി പിങ്ക് ചേച്ചിക്കും ഒരു സാരി എനിക്കുമാണ് കേട്ടോ അപ്പോൾ ഏത് വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാൻ 2 സാരി ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാരി ഇതിങ്ങനെ ഒരു നല്ലൊരു എന്താ ഹോട്ട് പിങ്ക് ബ്ലൗസ് പീസാണത് അതിൻ്റെ കൂടെ ഇങ്ങനെ നെറ്റ് വന്നിട്ട് ഗ്രേ കളർ നെറ്റായിട്ടുള്ള ഒരു സാരിയാണത് നല്ല രസമുണ്ട് കാണാൻ ഭയങ്കര ലൈറ്റ് വെയ്റ്റ് ആണ് സംഭവം അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് സാരി സെക്കൻഡ് സാരി വന്നിട്ട് ഇത് മിക്കവാറും ഇത് പിങ്ക് ചേച്ചിക്ക് ഞാൻ കൊടുക്കും എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ സെയിം സിമിലർ സാരി എൻ്റെ കയ്യിൽ ഉണ്ട് അതായത് പ്രിൻ്റ് ഇല്ല ഞാൻ കാണിച്ചു തരാം അതെ കണ്ടില്ലേ ഈ ഒരു സാരി ഒരു ഈ ഉള്ളിത്തൊണ്ണിൻ്റെ ടൈപ്പ് ഓഫ് ഒരു സാരി വന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ സിൽവർ ബോർഡർ ആയിട്ടുള്ള സാരി ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട് അതിൻ്റെ അകത്ത് പക്ഷേ ഇങ്ങനെ മാനിൻ്റെ പ്രിൻ്റ് ഒന്നുമില്ല കേട്ടോ അതാണ് ആകെ ഒരു ഡിഫറൻസ് ഇത് തുറന്നു തുറന്ന് പോവുകയാണ് എൻ്റെ കയ്യിൽ നിന്ന് ഇതിൻ്റെ കൂടെ ബ്ലൗസ് ഉണ്ട് വിത്ത് ബ്ലൗസ് ഉണ്ട് ഇതേ കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത് കാണിച്ചു തരാം ബ്ലൗസിൽ ഐ തിങ്ക് സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ ബീഡ് വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം എനിക്കിത് ഗിഫ്റ്റായിട്ട് സെൻഡ് ചെയ്തതെന്നാണ് ഇത് രണ്ടാമത്തതാണ് ഇനി ഒരു സൽവാർ മെറ്റീരിയലും കൂടി ഉണ്ട് സൽവാർ മെറ്റീരിയൽ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടി ഇത് ഒരു ഡെയിലി വെയറിന് നല്ല പെർഫെക്റ്റ് ആയിരിക്കും ഒരു ഇക്കത്ത് പ്രിൻറ്റിൻ്റെ നല്ലൊരു കളർ എനിക്ക് ഇങ്ങനത്തെ കളേഴ്സ് ഇഷ്ടമാണ് അപ്പോൾ ഇങ്ങനത്തെ ഒരു കളേഴ്സ് കളറിൻ്റെ ഒരു ടോപ്പും ബ്ലാക്ക് ബോട്ടം ആൻഡ് ഓൾസോ ഇങ്ങനത്തെ ഇതിൻ്റെ ഒരു മിക്സ്ഡ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട അപ്പം ഇതാണ് 4 പീസസ് സോഫി ഫാഷനിസ്റ്റ ബൈ സോഫി എന്നൊരു പേജിൽ നിന്ന് അയച്ചു തന്നത് അപ്പോൾ താങ്ക് യു സോ മച്ച് സോഫി നല്ല പീസസ്സാണ് എല്ലാം എക്സൈറ്റിങ് ഇപ്പോൾ എവിടെയെങ്കിലും കൊടുത്ത് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട് പക്ഷെ നമ്മളിങ്ങനെ പോകുന്നില്ല എന്നുള്ള ഒരു ദാരുണമായ സത്യം കാരണം നമ്മളിങ്ങനെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണ് എൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണം സൽവാർ സ്റ്റിച്ച് ചെയ്യണം അങ്ങനെ ഇരിക്കുകയാണ് ക്ലോതിങ്ങിൻ്റെ സെഷനിൽ ഇനി ആകെ 2 പീസും കൂടിയാണുള്ളത് അതിൻ്റെ അത് ഫസ്റ്റ് പീസ് വന്നിട്ട് ഞാൻ
ആജിയോന്ന് വാങ്ങിച്ചതാണ്. ആജിയോയില് കഴിഞ്ഞ ആഴ്ച ഭയങ്കര സെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, 50% 80% സെയിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനൊരു വൈറ്റ് ഡെനിം വാങ്ങിച്ചു. ഇതാണ്, ഇത് ഹൈ വേസ്റ്റ് ഡെനിമാണ്. എനിക്ക് ഹൈ വേസ്റ്റ് ആണ് ഇഷ്ടം. കുറച്ച് വയറൊക്കെ ചാടിയിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ഹൈഡാവും ഹൈ വേസ്റ്റ് ആണെങ്കിൽ. അപ്പോൾ ദേണ്ടില്ലേ, 3 ബട്ടൺ ഉണ്ട്. അപ്പോൾ ഹൈ വേസ്റ്റ് ഡെനിമാണ് എടുത്തേക്കുന്നത്. നല്ല സ്ട്രെച്ചിയാണ്. എനിക്ക് എപ്പോഴും ജീൻസ് വാങ്ങിച്ചാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വേസ്റ്റ് കറക്റ്റായാൽ കാലിൻ്റെ അവിടെ കയറില്ല, കാല് കറക്റ്റായാലും വേസ്റ്റിൻ്റെ അവിടെ ലൂസായിരിക്കും. അതൊരു എനിക്കറിയില്ല എന്തോ ഡീഫോൾട്ട്, എന്തോ എന്ത് പ്രശ്നം, മാനുഫാക്ചറിങ് ഡിഫെക്റ്റ് ആണെന്ന് തോന്നുന്നു എനിക്ക് എപ്പോഴും. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ന് വെച്ചാൽ എനിക്ക് വേസ്റ്റും ഒക്കെ കറക്റ്റാണ്, പക്ഷേ ഈ കാലിൻ്റെ അവിടെ കുറച്ച് ഒരു ചെറിയ പിടുത്തമുണ്ട്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിത് മാറ്റില്ല, ബിക്കോസ് ഞാൻ എൻ്റെ നെക്സ്റ്റ് സൈസ് മാറ്റിയെടുക്കാൻ വേണ്ടി പോയാൽ എനിക്ക് വേസ്റ്റ് ഓടിക്കളിക്കും, കാല് കറക്റ്റും ആയിരിക്കും. അപ്പോൾ അതിനേക്കാളും ഭേദം കുറച്ച് ഇവിടെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ ഇതാണ് നമ്മുടെ വൈറ്റ് ഡെനിമ്. ആക്ച്വലി ഒരു ഫോട്ടോ ഷൂട്ട് ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടിയും കൂടിയാണ് ഞാൻ വൈറ്റ് ആക്ച്വലി എടുത്തത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ഫ്ലോറൽ ഫ്രീ സൈസ് ഷർട്ടാണ്. അപ്പം ഞാൻ എൻ്റെ ഷീൻ എന്താണ് ഷീൻ ബാനായ സങ്കടത്തിൽ ഞാൻ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് അതിന് ഷീന് പകരം ഏതെങ്കിലും നല്ല സ്റ്റോഴ്സ് അറിയാമെങ്കിൽ പറഞ്ഞുതരാൻ. അപ്പോൾ കുറേ സജഷൻസ് വന്നിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്തുനിന്ന്. ഒരു ഇൻസ്റ്റഗ്രാം ഡി എമ്മിൽ വന്ന ഒരു പേജാണ് എൻ്റെ ഒരു ഫ്രണ്ട്. ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഹിമ എന്ന് പറഞ്ഞിട്ട്, പുള്ളിക്കാരത്തെ എനിക്ക് പറഞ്ഞു തന്നതാണ് ഈ ഒരു ബാങ്കോക്ക് ഫാഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറ്, ഇൻസ്റ്റഗ്രാം സ്റ്റോറാണ് കേട്ടോ. പൂർണിമ മോഹനില്ലേ, പൂർണിമ ഇന്ദ്രജിത്തിൻ്റെ അനിയത്തി പ്രിയ മോഹൻ്റെ സ്റ്റോറാണിത്, ബാങ്കോക്ക് ഫാഷൻ. അപ്പോൾ അവരുടെ സൈഡ് അവരുടെ സ്റ്റോറിൽ നിന്ന് ഞാൻ വാങ്ങിച്ച ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ ഷർട്ടാണ്. പക്ഷേ ഇതിത്തിരി ലൂസാണ്, ബിക്കോസ് 36 സൈസ് വരെ ഇത് എല്ലാവർക്കും ഫ്രീ സൈസ് ആയിട്ട് ജാക്കറ്റ് മാതിരി അങ്ങനെ ഓപ്പൺ ആയിട്ടൊക്കെ ഇടാം. അപ്പോൾ കുറച്ച് എനിക്ക് അങ്ങനെ പേഴ്സണലി ലൂസ് ഡ്രസ്സ് ഇഷ്ടമല്ല, എനിക്കിങ്ങനെ ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള ഡ്രസ്സസ്സാണ് ഇഷ്ടം. എനിക്ക് പൊതുവെ ആർക്കും ഇഷ്ടമില്ലാത്തതാണ് ബോഡി ഹഗ്ഗിങ്, പക്ഷെ എനിക്ക് ലൂസ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും എന്തോ പോലെയൊക്കെ എനിക്ക് തോന്നും. അപ്പോൾ എനിക്ക് ഇതിൻ്റെ പ്രിൻറ്റും ക്വാളിറ്റിയും എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇത് ഭയങ്കര ലൂസ്. ഇവിടെ ഇതിൻ്റെ ഷോൾഡർ ഇവിടെ ഇത്തിരി ഇങ്ങനെ ഇറങ്ങിയൊക്കെ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് അത്രയ്ക്കും കൂടെ ഹാപ്പി ആയിട്ടില്ല. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു ഇത് ഓൾറെഡി ഫ്രീ സൈസാണ്, പക്ഷേ എനിക്കിങ്ങനെ ഷോൾഡറെങ്കിലും മുകളിലുണ്ടായിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല, പക്ഷേ നമുക്ക് എന്തെങ്കിലും ഓൾട്ടറേഷൻസ് ഒക്കെ വരുത്തി ഞാൻ ശരിയാക്കി എടുക്കും, ബിക്കോസ് എനിക്ക് പ്രിൻറ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ആ വൈറ്റ് ഡെനിമിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയാണ് ആക്ച്വലി ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇതിന് 650 rupees ആണ് കേട്ടോ. ഈവൻ ഡെനിമിനും 700 താഴത്തെ എന്തോ ആയുള്ളൂ എൻ്റെ ഓർമ്മ. ഇതിന് 650 പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു. ഇനി ഒരു അടിപൊളി സാധനം കൂടി കാണിക്കാനുണ്ടായിരുന്നു, ലാസ്റ്റത്തെ അടിപൊളി പീസ് ആട്ടോ. ഇത് ഒരു നെയിൽഡിറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിൽ നിന്ന് PR ചെയ്തതാണ്. നെയിൽഡിറ്റ് എന്ന് തന്നെ കേൾക്കുമ്പോൾ തന്നെ അറിയില്ലേ ഫേക്ക് നെയിൽസ് ആണ് കേട്ടോ. അപ്പോൾ അവർ എനിക്ക് നല്ല PR പാക്കിൽ നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടൊക്കെ സെൻഡ് ചെയ്തിരുന്നത്. അത് ഇങ്ങനെ തുറക്കുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കാണാൻ പറ്റും. കണ്ടില്ലേ, അപ്പോൾ 3 സെറ്റ് നെയിൽസ് ആണ് എനിക്ക് അവർ സെൻഡ് ചെയ്ത് തന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫസ്റ്റ് 1 വന്നിട്ട് ഒരു ബ്ലാക്ക് പ്ലെയിൻ സ്ക്വയർ ഷേപ്പാണ്. ഇതാണ് നമ്മുടെ ആദ്യത്തെ നെയിൽസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ നെയിൽസിന് ഇത് ചെറുതെന്ന് വെച്ചാൽ ചെറുതല്ല, എൻ്റെ നെയിൽസിന് ഇത് കറക്റ്റ് ഫിറ്റ് ആയിപ്പോയി. അതായത് നമുക്ക് കുറച്ച് നീളം വേണ്ടേ ഫേക്ക് നെയിൽസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് കറക്റ്റ് ഫിറ്റ് ആയിപ്പോയി. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കുഴപ്പമില്ല കേട്ടോ, ബ്ലാക്ക് അടിപൊളിയാണ്. കോഫിൻ അല്ല, സ്ക്വയർ ഷേപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് നെയിൽസ്. ആൻഡ് സെക്കൻഡ് 1 വന്നിട്ട് അടിപൊളി സാധനമാണ്. ഇത് ബ്രൈഡ്സിനൊക്കെ വെച്ചാൽ നല്ല പൊളിക്കും, റെഡും ഗ്ലിറ്റേഴ്സൊക്കെ ആയിട്ട് നല്ല രസമുള്ള ഒരു ഗ്ലിറ്ററി ഒരു ഫെസ്റ്റിവലി ലുക്ക് വരുന്ന ഒരു നല്ലൊരു നെയിലില് ഫേക്ക് നെയിൽസ് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. അതിൻ്റെ കൂടെ തന്നെ 3rd 1 ഉണ്ട്. 3rd 1 ആണ് എൻ്റെ മനം കവർന്നത്. അതിൻ്റെ പാക്കേജിങ് ഇങ്ങനെയാണ്, അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനത്തെ നെയിൽസ് ആണ് കാണാൻ പറ്റണത്. നല്ല ഭംഗിയുണ്ട്, നിങ്ങളും ഭയങ്കര രസമായിരിക്കും അത് കയ്യിൽ വെച്ചാൽ കാണാൻ വേണ്ടി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് താങ്ക് യു സോ മച്ച് നെയിൽഡ് ഇറ്റ്, താങ്ക് യു സോ മച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിത് എന്തായാലും ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു യൂസർ മാനുവലും ക്യൂട്ടിക്കിൾ പുഷറും ഗ്ലൂവും അങ്ങനത്തെ കുറച്ച് സെറ്റപ്പും പിന്നെ സ്റ്റിക്കറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു ഇത് നെയിൽസിൽ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സ്റ്റിക്കർ മാറ്റിയിട്ട് നമ്മളുടെ നെയിൽ വെച്ചോട്ടിങ്ങനെ അങ്ങനെ എന്തോ സെറ്റപ്പാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഈ നെയിൽഡിറ്റിൻ്റെ ഫേക്ക് നെയിൽസ് സെറ്റ് വെക്കുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും വീഡിയോ എടുക്കാം, അറ്റ്ലീസ്റ്റ് വ്ളോഗിലെങ്കിലും ഞാൻ കാണിക്കാം കേട്ടോ. വെച്ചാൽ അതെങ്ങനെയാണ് വെക്കണം വെച്ചാൽ, നമ്മൾ യൂഷ്വലി ഗ്ലൂ വെച്ചിട്ടല്ലേ നമ്മൾ ഒട്ടിക്കണേ. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ ബോക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ബിക്കോസ് നമുക്ക് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പല കാര്യങ്ങളും ഇട്ട് വയ്ക്കാം. കണ്ടില്ലേ അടിപൊളിയല്ലേ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിപ്പോൾ ഇന്നത്തെ ഹോൾ വീഡിയോയിൽ ഞാൻ കാണിച്ചേക്കുന്നത്. ഇനിയും കുറച്ച് ഓർഡർ ചെയ്ത് സാധനങ്ങളൊക്കെ വരാനുണ്ട്, അത് ഇനി അടുത്ത ഹോൾ വീഡിയോ നമുക്ക് സ്വസ്ഥമായിട്ടിരുന്ന് കാണാം. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഹോൾ വീഡിയോനെ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ
അതാണ് നമ്മളുടെ ഇന്നത്തെ ഹോൾ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഒരു ഹോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഭയങ്കര എൻ്റർടൈൻമെൻറ്റ് യൂസ്ഫുൾ ആയെന്നൊന്നും ഞാൻ ചോദിക്കണല്ലോ, ബിക്കോസ് ഇതൊരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നമ്മൾ കാണണമാണ്, വാങ്ങിച്ച സാധനങ്ങളൊക്കെ. അതിനോട് കുറച്ച് റിവ്യൂ ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കാൻ മറക്കണ്ട. പിന്നെ ഇതിൻ്റെ ഇന്നത്തെ വീഡിയോനകത്ത് പറഞ്ഞ എല്ലാ ഇൻസ്റ്റാഗ്രാം ഷോസിൻ്റെ ഡീറ്റെയിൽസും ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്യാൻ വേണ്ടി മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ എന്താ ചെയ്യേണ്ടത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമൻറ്റ് ചെയ്യുക, ആൻഡ് ചാനൽ കുറച്ചെങ്കിലും ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാം എന്ന് തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കണ്ട. തൊട്ട് താഴത്ത് ഒരു റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതുകൂടി ക്ലിക്ക് ചെയ്ത് തൊട്ട് അപ്പുറത്ത് ഒരു ഓൾ എന്ന ഓപ്ഷൻ കൂടി ഉണ്ട്, ലൈക്ക് ബെല്ലൈക്കൺ ഉണ്ട്, ബെല്ലൈക്കൺ ഞെക്കി കഴിയുമ്പോൾ ഒരു ഓൾ ഓപ്ഷൻ വരും, അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എല്ലാ തവണ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലവിടാതെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ സീ യു ഓൺ മൈ നെക്സ്റ്റ് വീഡിയോ. ബൈ ബൈ.